എല്ലാ പ്രേക്ഷകർക്കും ഇന്നത്തെ ഹെൽത്ത് സെഗ്മെന്റിലേക്ക് സ്വാഗതം. കണ്ണുകൾ എന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുന്നതുമാണ്. അതേസമയം എത്ര ശ്രദ്ധിച്ചാലും ചില സമയങ്ങളിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കണ്ണുകളെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ബാധിക്കാറുണ്ടല്ലേ. അത്തരത്തിലൊന്നാണ് കൺകുരു. പ്രധാനമായും നാം കൺകുരു എന്ന് വിളിക്കുന്നത് കൺപോളയോട് ചേർന്ന് വേദനയോടെയോ അല്ലാതെയോ ആയ കുരുവോ തടിപ്പോ കാണപ്പെടുന്നതിനെയാണ്. സാധാരണഗതിയിൽ കൺകുരു പൂർണ്ണമായും വിട്ടുമാറാൻ ഒരാഴ്ചയിലധികം സമയമെടുക്കും. അതിനാൽ തന്നെ ഇന്നത്തെ ഹെൽത്ത് സെഗ്മെന്റിൽ നമ്മൾ നോക്കുന്നത് കൺകുരു അകറ്റാനുള്ള ചില വീട്ടുവൈദ്യങ്ങളാണ്. എന്നാൽ അത് പറയുന്നതിന് മുമ്പ് തുടക്കം തന്നെ ഒന്ന് പറയട്ടെ, കണ്ണുകൾ എന്നത് വളരെ സെൻസിറ്റീവാണ്. അതിനാൽ എന്തും പരീക്ഷിക്കാമെന്ന ചിന്താഗതി സ്വീകരിക്കരുത്. അതിനാൽ തന്നെ ഡോക്ടറുടെ നിർദ്ദേശം കൂടെ സ്വീകരിക്കുക. എന്നാൽ പിന്നെ ആ വീട്ടുവൈദ്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യത്തേതാണ് ചൂട് പിടിക്കുക. നേത്ര രോഗങ്ങൾ ചികിത്സിക്കുന്നതിനുള്ള പരമ്പരാഗത രീതികളിൽ ഒന്നാണിത്. കൺകുരു ഉൾപ്പെടെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള വീക്കം ചികിത്സിക്കുമ്പോൾ ചൂട് പിടിക്കുന്നത് എപ്പോഴും ഫലപ്രദമായി പ്രവർത്തിക്കും. കണ്ണിലെ പഴുപ്പും എണ്ണയും മുഖേനയാണ് കൺകുരു രൂപപ്പെടുന്നത്. കണ്ണിൻ്റെ ഭാഗത്ത് ചൂട് പിടിക്കുന്നത് അവയിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കുന്നു. അങ്ങനെ കണ്ണ് വൃത്തിയാകുന്നു. അതിനുള്ള നല്ല മാർഗം ആദ്യം വൃത്തിയുള്ള തുണി എടുക്കുക എന്നതാണ്. ശേഷം അത് ചൂടുവെള്ളത്തിൽ മുക്കുക. ഇത് അധികം ചൂടാകാതിരിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. ഈ തുണി കണ്ണിൽ വെച്ചാൽ മതി, അമർത്തരുത്. അധികം വൈകാതെ അത് കൺകുരു കുറയ്ക്കും. ഇനി വീര്യം കുറഞ്ഞ സോപ്പ് കൊണ്ട് കഴുകുക. കണ്ണുകൾക്ക് ചുറ്റുമുള്ള പ്രദേശം വളരെ മൃദുലമായതിനാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീര്യം കുറഞ്ഞ സോപ്പും ചെറു ചൂടുവെള്ളവും കൊണ്ട് ശ്രദ്ധാപൂർവ്വം മുഖം കഴുകുക. ശേഷം വൃത്തിയുള്ള ഒരു തുണി ഉപയോഗിച്ച് കൺഭാഗങ്ങൾ ഒപ്പിയെടുക്കുക. മറ്റൊരു മാർഗം ഒരു സൈലന്റ് ലായനിയാണ്. ഇത് ചർമ്മത്തിലെ ബാക്ടീരിയൽ അണുബാധ അകറ്റുന്നതിനും ഫലപ്രദമാണ്. മാർഗം എന്തായാലും വളരെ സൗമ്യമായ ഒന്ന് തിരഞ്ഞെടുക്കാൻ ഓർക്കുക. കൂടാതെ ഏതെങ്കിലും പ്രകോപനമുണ്ടായാൽ ഉടനടി ഉൽപ്പന്നം ഉപയോഗിക്കുന്നത് നിർത്തുക. അടുത്തതാണ് ടീ ബാഗ് കംപ്രസ്. വെള്ളം കൊണ്ട് ചൂട് പിടിക്കുന്നതിനേക്കാൾ മികച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഒരു ചൂടുള്ള ടീ ബാഗ് കൊണ്ട് ചൂട് പിടിക്കുന്നത് തന്നെയാണ്. ബ്ലാക്ക് ടീ അഥവാ കട്ടൻ ചായ അവശ്യ പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ്. അത് കുടിക്കുമ്പോൾ മാത്രമല്ല ഗുണകരം, ബാഹ്യമായി പ്രയോഗിക്കുമ്പോഴും ഗുണകരമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ആൻറ്റി ബാക്ടീരിയൽ സ്വഭാവമുള്ളതിനാൽ വീക്കം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചൂടുള്ള ടീ ബാഗ് എടുത്ത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഏകദേശം 1 മിനിറ്റ് കുത്തനെ വെള്ളത്തിൽ വയ്ക്കുക. കണ്ണുകളിൽ വയ്ക്കാൻ പാകത്തിന് സുഖകരമായി ചൂടാകുന്നത് വരെ വച്ചതിന് ശേഷം ഏകദേശം 10 മിനിറ്റ് കൺകുരു ഉള്ള ഭാഗത്ത് വയ്ക്കുക. മികച്ച ഫലങ്ങൾക്കായി ഒരു ദിവസം 2 തവണ ഈ പ്രവൃത്തി ആവർത്തിക്കുക. അടുത്തതാണ് മേക്കപ്പ് ഒഴിവാക്കുക. കൺകുരു ഉണ്ടെങ്കിൽ ഐലൈനറുകൾ, ഐഷാഡോകൾ തുടങ്ങി അടിസ്ഥാനപരമായി കണ്ണിൽ പ്രയോഗിക്കുന്ന എല്ലാ മേക്കപ്പുകളും നിങ്ങൾ ഒഴിവാക്കണം. മേക്കപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളിലെ രാസവസ്തുക്കൾ സ്ഥിതി കൂടുതൽ വഷളാക്കും. കൂടാതെ ഇത് ബാക്ടീരിയയുടെ വളർച്ച വർദ്ധിപ്പിക്കുകയും അണുബാധ വർദ്ധിപ്പിക്കുകയും ചെയ്യും. മേക്കപ്പ് ധരിക്കുന്നത് ഒഴിവാക്കുക. കൂടാതെ നിങ്ങൾ കോൺടാക്ട് ലെൻസുകൾ ധരിക്കുകയാണെങ്കിൽ കൺകുരു പൂർണ്ണമായും മാറുന്നതുവരെ അവ ധരിക്കുന്നത് നിർത്തുക. നിങ്ങളുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് കഴുകുക, കണ്ണട ധരിക്കുക. ഇതൊക്കെയാണെങ്കിലും ഒരിക്കൽ കൂടെ എടുത്തു പറയട്ടെ, കണ്ണെന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് സ്വയം ചികിത്സയ്ക്ക് മുമ്പ് ഡോക്ടറെ കൂടെ ഒന്ന് കാണുന്നത് നന്നായിരിക്കും.